ഗായ്സ്, ഇന്നൊരു വ്ളോഗൊന്നുമല്ല, ഞങ്ങൾ പൂച്ചക്കുട്ടിയുടെ കഥ. അല്ല, പൂച്ചക്കുട്ടി അതല്ല, പൂച്ചേനെ, വലിയ പൂച്ചേനെ. പിന്നെ മിയാ മിയാ ആക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തിന് മിയാ വെക്കുന്ന? ഇതിനടുത്തേക്ക് പോകാൻ ഇഷ്ടമില്ല. അത് ഞങ്ങളെ വീട്ടിൽ തന്നെ നമുക്ക് വേഗം ചെയ്യുമെന്ന് നോക്കാൻ പറ്റില്ല. കഴിക്കുന്നുണ്ട് ഇവിടെ. എനിക്ക് മിയാ വെക്കി. അത്താ ഗുഡ് ഗേൾ. മിയാ വെക്കറ്. മിയാ മിയാ ചെയ്യേ. എന്നോട് വിളിച്ചിരുന്നയാ മിയാ വെക്കേ. പൂച്ച കുഞ്ഞി. അത്താ ഗുഡ് ഗേൾ. നിനക്ക് എന്താ പറ്റിയത്? നിന്റെ വാല് കാട്ടിയ വാലാട്ട് പൂച്ചക്കുഞ്ഞി. പൂച്ചക്കുഞ്ഞി വാലാട്ടിയ. അപ്പോൾ അവിടെ പേടിച്ചിട്ട് പോലെ എന്നോട് അടിച്ചിട്ട് പോന്നെയാ. എന്തിനു ചൊടിക്കുന്ന? എന്തായാലും പെർക്കന്നല്ലേ വരുത്ത നീ. മിയാക്കറ് സ്മൈൽ. അതാ ഗേട്ടികൾ. എന്താക്കുന്ന നീ ആടാ? ഇതിൻ്റെ ഒരു വാല് കണ്ട് എന്തൊരു സോഫ്റ്റാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഫറൊക്കെ ആയിട്ടൊരു പോഷൻ കാട്ടിൻ്റെ ഒരു രൂപം പോലെ ഇല്ല. പിന്നെ അതിൻ്റെ ഒക്കെ എന്തൊരു സ്ക്രാച്ച് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു വിശേഷമാണ്. പൂച്ചയുടെ ഒപ്പം മിയാവും മിയാവും കളിക്കാൻ ഞങ്ങൾക്ക്. വാ പോണ്ട പോണ്ട വാ പോണ്ട. എന്നെന്തായാലും ഈ പെരക്കന്നല്ലേ പോന്ന. ആയി അപ്പോൾ ബൈ ബൈ പറയ് പൂച്ച. ബൈ ബൈ പറയ്. ബൈ ബൈ പറയ്. ബൈ ബൈ പറഞ്ഞ. അപ്പോൾ ഗൈസ് പൂച്ചയും പോകാൻ തുടങ്ങിയ പിന്നെ അപ്പോൾ ഗൈസ് ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ഇഷ്ടപ്പെടാത്തവർ കമൻസ് ഇടുക. ഇല്ലെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ മറക്കരുത്. സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻസും. ഇപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും എൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്നോട് ചൊല്ലിയാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾ എന്നോട് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചാൽ അതിനൊക്കെ ഞാൻ മറുപടി പറയും. പേടിക്കേണ്ട. അപ്പോൾ ഇതൊരു ചെറിയൊരു ഒരു 3 മിനിറ്റ് വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോക്ക് വായ്പോയി ചെറിയാനും വൈൻഡപ്പ് ആവാൻ സമയമായി. പൂച്ചയും വൈൻഡപ്പായി. അപ്പോൾ ഞങ്ങൾക്കും വൈൻഡപ്പ് ആവാം അല്ലേ. ഗുഡ് ബൈ.